മംഗലാപുരത്ത് ഇറങ്ങണം. മംഗലാപുരത്ത് ഇറങ്ങണം. അപ്പൊ അല്ല മാതാജി, ഇല്ല മാതാജി നിങ്ങള് അമ്പലത്തിന്റെ ഫോമില് നിങ്ങൾ എവിടുന്ന് പുറപ്പെടണു, എന്ന് പുറപ്പെടണു, എത്ര മണിക്ക് നിങ്ങൾ മംഗലാപുരത്ത് എത്തും എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പിന്നെ ഇതാ അവിടേക്ക് വണ്ടി വരും മാതാജി. അതെ, ട്രെയിൻ നോക്കും മാതാജി. ട്രെയിൻ ഇപ്പോ നമ്മൾ എല്ലാവരും പോണ ട്രെയിനിന്റെ ഡീറ്റെയിൽസ് മണിഭൂഷിത മാതാജി നിങ്ങൾ ആ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞാല് നിങ്ങൾക്ക് ഓരോരുത്തർക്കും മണിഭൂഷിത മാതാജി ആ ഫോമിൻ ട്രെയിനിന്റെ ഡീറ്റെയിൽസ് അയച്ചു തരും. നമ്മൾ എല്ലാവരും പോണ ട്രെയിൻ ഏതാണെന്ന്. 15-ാം തീയതി ഒരു ട്രെയിൻ സെലക്ട് ചെയ്തിട്ടുണ്ട്, 16-ാം തീയതിക്ക് സെലക്ട് ചെയ്തിട്ടുണ്ട്, പിന്നെ 18-ാം തീയതിക്കും സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോ ട്രെയിനിന്റെ ഡീറ്റെയിൽസ് അയച്ചു തരും. ആ സമയത്തേക്ക് നിങ്ങൾ ആ ട്രെയിനിന് ബുക്ക് ചെയ്ത് വന്നാൽ എല്ലാവർക്കും ഒരുമിച്ച് പോകാം. അത്രേ ഉള്ളൂ. അല്ല നിങ്ങൾക്ക് നാഗർകോവിലിൽ നിന്ന് അവിടെ വരുന്ന ട്രെയിൻ ഉണ്ടോന്ന് അന്വേഷിക്കണ്ടേ, അതുകൊണ്ട് ചോദിച്ചത്. ശരി മാതാജി, അതിനാണ് ചോദിച്ചത്. അത് യാതൊരു മംഗലാപുരം ട്രെയിൻ ആണോന്ന് ചോദിച്ചത്. അപ്പൊ അത് പിള്ളേരുടെ അടുത്ത് പറഞ്ഞ് നോക്കാൻ പറയാം, ഇവിടുന്ന് ട്രെയിൻ ഉണ്ടോന്നൊക്കെ. ശരി മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇന്ന് ഈശോപനിഷത്ത് മന്ത്രം 15 മുതൽ 18 വരെയുള്ള മന്ത്രങ്ങളാണ് ഇന്ന് പഠിക്കുന്നത്. പാഠം 6. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഭഗവാന്റെ ആധിപത്യത്തെ കുറിച്ച്, ഭഗവാനാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ ഉടമസ്ഥൻ എന്ന ആദ്യത്തെ ശ്ലോകങ്ങളിൽ പഠിച്ചു. അത് അംഗീകരിച്ചുകൊണ്ട്, അതായത് ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉടമസ്ഥൻ എന്ന് അംഗീകരിച്ചുകൊണ്ട് നമ്മൾ എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ടുള്ള ജീവിതമാണെങ്കിൽ ഈശോപനിഷത്ത് പറയുന്നത് നമുക്ക് 100 വയസ്സ് വരെ നമ്മൾ ജീവിച്ചാലും നമ്മളെ കർമ്മഫലങ്ങളൊന്നും ബാധിക്കുന്നില്ല. അല്ല എങ്കിലോ നമ്മൾ അന്ധകാര നിബിഡമായ ലോകങ്ങളിലേക്ക് നമ്മൾ മാറ്റപ്പെടും എന്നാണ് പറയുന്നത്. അതുകൂടാതെ പിന്നീട് പറയുന്നത് ഭഗവാനും ദേവന്മാരും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. ഭഗവാൻ അതീന്ദ്രിയനായിട്ടുള്ള ഭഗവാനെ കുറിച്ചുള്ള വിവരങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അങ്ങനെ അറിഞ്ഞുകൊണ്ട് നമ്മൾ ഭഗവാനെ സേവിക്കേണ്ടതാണ്. അതായത് ഭഗവാൻ അടുത്താണെങ്കിലും ദൂരെയാണ് ഭഗവാൻ ഒരു ദിക്കിൽ സ്ഥിരമായിട്ടുണ്ടെങ്കിലും ഭഗവാൻ വളരെ വേഗത്തിൽ ചലിക്കുന്നവനാണ്. അങ്ങനെ ഭഗവാനെ കുറിച്ചുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ ഈശോപനിഷത്തിൽ പറയുന്നു. അങ്ങനെ ഭഗവാനെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാന്റെ സേവകൾ ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്നുള്ള മോചനം നമുക്ക് സാധ്യമാകുന്നു എന്ന് പറയുന്നു. അപ്പോൾ സർവകാരണങ്ങൾക്കും ആദി കാരണമായതിനെ ആരാധിക്കുന്നത് കൊണ്ട്, അങ്ങനെയുള്ള ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലവും, പിന്നെയോ ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട്, ദേവന്മാർ കാരണം പരമോന്നതരല്ല, അവർ പരമദിവ്യോത്തമ പുരുഷനല്ല. നമ്മൾ ഭഗവത്ഗീതയിലും ദേവന്മാരുടെ ആരാധനയെ കുറിച്ച് ഭഗവാൻ പറയുന്നുണ്ട്. ദേവന്മാരെ ആരാധിക്കുന്നവർ അവരുടെ ലോകങ്ങളിലേക്ക് പോകുന്നു. എന്നാൽ ഭഗവാനെ ആരാധിക്കുന്നവർക്ക് ഒരിക്കലും തിരിച്ചു വരേണ്ടാത്ത ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ സാധിക്കും. അങ്ങനെ ഭഗവാനെ നമ്മൾ ആരാധിക്കുന്നതിന്റെ ഇമ്പോർട്ടൻസ് ആണ് ഈശോപനിഷത്തിലും പറയുന്നത്. ഭഗവാനെ നമ്മൾ മനസ്സിലാക്കണം, തത്വത്തിൽ അറിഞ്ഞുകൊണ്ട് നമ്മൾ ഭഗവാനെ സേവിക്കണം. അതാണ് ഈശോപനിഷത്തും പറയുന്നത്. അതായത് പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ അവിടുത്തെ അതീന്ദ്രിയ നാമം, രൂപം, ഗുണങ്ങൾ, ലീലകൾ എന്നിവയെയും നശ്വരമായ ഭൗതിക സൃഷ്ടി, അവയുടെ ദേവന്മാർ, മനുഷ്യർ, മൃഗങ്ങൾ എന്നിവയെയും ഒരുവൻ പൂർണ്ണമായിട്ടും അറിയേണ്ടതാണ്. ഡിഫറൻസ് നമ്മൾ മനസ്സിലാക്കണം. ആരാണ് ഭഗവാൻ? ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ടും ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ടുമുള്ള വ്യത്യാസം എന്താണ്?
ദേവന്മാർ, മനുഷ്യർ, മൃഗങ്ങൾ ഇവരെല്ലാം എങ്ങനെ സൃഷ്ടിക്കപ്പെടുന്നു? ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഭഗവാനും ഈ ഭൗതിക പ്രകൃതിയും തമ്മിലുള്ള ബന്ധം, തമ്മിലുള്ള വ്യത്യാസങ്ങൾ, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ട് ഭഗവാൻ പരമോന്നതനായിട്ടുള്ള ഭഗവാനെ ആരാധിക്കുന്നതിന്റെ ഗുണങ്ങളെ കുറിച്ച് മനസ്സിലാക്കി, ഭഗവാന്റെ രൂപം, നാമം, ഗുണങ്ങൾ ഇവയെല്ലാം സേവിക്കുന്നത് കൊണ്ട് നമുക്ക് എന്താണ് പ്രയോജനമെന്ന് മനസ്സിലാക്കി നമ്മൾ ഭഗവാനെ ആരാധിക്കണം. അതായത് ആ ജ്ഞാനം കരസ്ഥമാക്കിയിട്ട് നമ്മൾ ഭഗവാനെ ആരാധിക്കുമ്പോൾ അതിന് റിസൾട്ട് ഉണ്ടാകുന്നു. കാരണം നമ്മൾ വെറുമൊരു വെറുതെ തെറ്റിദ്ധരിച്ചല്ല നമ്മൾ ചെയ്യുന്നത്. ഇതിന്റെ റൂട്ട്, കാരണം എന്തെന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ആരാധിക്കുന്നത്. അപ്പോൾ അതിന് ഫലമുണ്ടാകുന്നു. ഇത് മനസ്സിലാക്കിയവർ മരണത്തെയും അനിത്യമായ ഭൗതിക ആവിഷ്കാരങ്ങളെയും അതിക്രമിച്ച് നിത്യമായ ഭഗവത് സാമ്രാജ്യത്തിൽ സച്ചിദാനന്ദമയമായ ജീവിതം ആസ്വദിക്കുന്നു. അങ്ങനെ നമുക്ക് ഭഗവാനെ അറിഞ്ഞ ജന്മകർമ്മചമേ ദിവ്യം ഏവം യോവേത്തി തത്വതഃ. ഭഗവാൻ പറഞ്ഞിരിക്കുന്നു, ഭഗവാനെ ആരാധിക്കുമ്പോൾ വെറുതെ ഒരു വഴിപാട് പോലെ മറ്റുള്ള ദേവന്മാരെ ആരാധിക്കുന്നത് പോലെ കൃഷ്ണനെയും ആരാധിക്കുന്നു, അങ്ങനെയല്ല. ഭഗവാൻ പറയുന്നത് ഭഗവാന്റെ ജന്മം, കർമ്മം എല്ലാം ദിവ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഭഗവാനെ ആരാധിക്കും. അപ്പോഴാണ് അതിന്റെ യഥാർത്ഥമായിട്ട് നമ്മുടെ പാപകർമ്മങ്ങൾ നീക്കാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെയുള്ള ഭഗവാനെ, അപ്പോൾ ഇത്രയും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലെല്ലാം പഠിച്ചത്, അങ്ങനെ നമ്മൾ ഭഗവാനെ ആരാധിക്കുന്നത് മൂലം നമ്മുടെ പാപകർമ്മങ്ങൾ ഇല്ലാതായി നമ്മൾ പിന്നീട് ഒരിക്കലും ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് തിരിച്ചു വരേണ്ടാത്ത വിധത്തിൽ നമ്മൾ ആധ്യാത്മിക ലോകത്തിലേക്ക് പോകുന്നു. അപ്പോൾ ഇനി 3 ശ്ലോകങ്ങളിൽ ഇവിടെ ഈശോപനിഷത്തിന്റെ 3 മന്ത്രങ്ങളിൽ പറയുന്നത്, അങ്ങനെ നിത്യവും ഭഗവാനെ ആരാധിച്ച് ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായിട്ടുള്ള ഒരാൾ മരണവേളയിൽ ഭഗവാനോട് അഭ്യർത്ഥിക്കുന്നത് എന്താണ്? അദ്ദേഹത്തിന്റെ മരണം എങ്ങനെയായിരിക്കും? അദ്ദേഹത്തിന് ആ സമയത്ത് ഭഗവാനെ ഓർക്കാൻ സാധിക്കുമോ? ഭഗവാന്റെ നാമം ജപിക്കാൻ സാധിക്കുമോ? ആ ഭക്തന്റെ മാനസികാവസ്ഥ എങ്ങനെയായിരിക്കും? അതെല്ലാമാണ് ഈ 3 ശ്ലോകങ്ങളിലൂടെ പറയുന്നത്. ഹിരണ്മയേന പാത്രേണ സത്യസാഭിഹിതം മുഖം തത്വം ഭൂഷണാപാവൃണു സത്യധർമായ ദൃഷ്ടയേ. അപ്പോൾ ഭക്തൻ പറയുകയാണ്, അതായത് ഭഗവാനെ മനസ്സിലാക്കിയ, തത്വത്തിൽ മനസ്സിലാക്കി ഭഗവാനെ ആരാധിക്കുന്ന ഭക്തൻ പറയുകയാണ്, എന്ത്? ഹിരണ്മയേന പാത്രേണ, അതായത് സത്യസ്യാപി ഹിതം മുഖം, അങ്ങയുടെ മുഖം, സത്യമായിട്ടുള്ള പരമസത്യത്തിന്റെ മുഖം, ഹിരണ്മയേന പാത്രേണ, സ്വർണപ്രഭയാൽ, അതായത് ഭഗവാന്റെ ബ്രഹ്മജ്യോതി വളരെയധികം തേജസ്സുള്ള ഒരു പ്രഭാപൂരമാണ്. ആ ഭഗവാൻ പ്രത്യക്ഷപ്പെടുമ്പോൾ അദ്ദേഹത്തിന്റെ ആ തേജസ്സിനാൽ അദ്ദേഹത്തിന്റെ മുഖം കാണുവാൻ സാധിക്കുന്നില്ല എന്നാണ് ഈ ഭക്തൻ പറയുന്നത്. അദ്ദേഹത്തിന്റെ സ്വർണപ്രഭ, അതായത് അദ്ദേഹത്തിന്റെ ആ ബ്രഹ്മജ്യോതിയുടെ പ്രഭ മൂലം ഭക്തന് ഭഗവാന്റെ മുഖത്തെ കാണുവാൻ സാധിക്കുന്നില്ല. അങ്ങനെ അങ്ങയുടെ മുഖത്തെ ഈ സ്വർണപ്രഭ ആവരണം ചെയ്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങയുടെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വല പ്രഭയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. ദയവായി ആ ആവരണം മാറ്റി അങ്ങയുടെ പരിശുദ്ധ ഭക്തന് ദൃശ്യനായാലും. അപ്പോൾ ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നതോടുകൂടി ഭഗവാന്റെ ആ സൂര്യ തേജസ്, അതായത് ബ്രഹ്മജ്യോതിയുടെ പ്രകാശത്താൽ, ഭഗവാൻ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശം മൂലം നമ്മുടെ കണ്ണഞ്ചി പോകുന്നു. ഭഗവാനെ നമുക്ക് ആ മുഖം, വളരെ സുന്ദരമായിട്ടുള്ള പരിശുദ്ധമായിട്ടുള്ള ആ മുഖത്തെ നമുക്ക് നേരിട്ട് ദർശിക്കുവാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഭക്തൻ പറയുന്നത്, ദയവായി എനിക്ക് അങ്ങയുടെ മുഖം ദൃശ്യമാകുവാൻ അങ്ങയുടെ ആ പ്രഭയെ മാറ്റി തന്നാലും എന്നാണ് ഇവിടെ ഭക്തന്റെ പ്രാർത്ഥനയായിട്ട് പറയുന്നത്. അപ്പോൾ ആ അത്യുജ്വലമായിട്ടുള്ള പ്രഭാപൂരത്തെ, ബ്രഹ്മജ്യോതിയെ കുറിച്ച് ഭഗവത്ഗീതയിലും പറഞ്ഞിരിക്കുന്നു എന്ന് പ്രഭുപാദ പറയുന്നു. 14-ാമത്തെ അധ്യായത്തിൽ 27-ാമത്തെ ശ്ലോകത്തിൽ, ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം അമൃതസ്യാവ്യയസ്യ ച ശാശ്വതസ്യ ച ധർമ്മസ്യ സുഖസ്യൈകാന്തികസ്യ ച. അതായത് ബ്രഹ്മൻ അല്ലെങ്കിൽ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ ഉറവിടമാണ്. ഭഗവാനാണ് അതിന് ഉറവിടം എന്ന് പറഞ്ഞിരിക്കുന്നു. ആ ബ്രഹ്മജ്യോതിയുടെ പ്രകാശം, അതിനെ കുറിച്ചാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ബ്രഹ്മജ്യോതിയുടെ പ്രകാശത്താൽ ഭഗവാന്റെ മുഖം മറയ്ക്കപ്പെട്ടിരിക്കുന്നത് നീക്കിത്തരണം എന്ന് ഭക്തൻ ആവശ്യപ്പെടുകയാണ് ഇവിടെ.
ജീവാത്മാവിനെ ഒരിക്കലും സർവശക്തനായ പരമസത്യമായി കണക്കാക്കരുത്. അവൻ പരമാത്മാവായിരുന്നെങ്കിൽ ജീവാത്മാവിന് തന്റെ യഥാർത്ഥ മുഖം കാണത്തക്ക വിധം തന്റെ മിന്നുന്ന മൂടുപടം നീക്കാൻ ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടതായിട്ടില്ല. അപ്പോൾ ജീവാത്മാവും പരമാത്മാവും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് നമ്മൾ ഈ മന്ത്രത്തിലൂടെ നമ്മൾ മനസ്സിലാക്കണം. കാരണം ജീവാത്മാവ് ഭഗവാനോട് അഭ്യർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. എന്റെ പരിമിതമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അതീന്ദ്രിയമായിട്ടുള്ള അങ്ങയുടെ മുഖത്തെ എനിക്ക് ദർശിക്കാൻ സാധിക്കുന്നില്ല, അങ്ങയുടെ ആ പ്രഭ മാറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ജീവാത്മാവും ഭഗവാനോളം ശക്തിമാനാണ് എങ്കിൽ ഈ പ്രാർത്ഥനയ്ക്ക് അർത്ഥമില്ല. അപ്പോൾ അങ്ങനെയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം എന്നാണ് ഇവിടെ പ്രഭുപാദ പറയുന്നത്. ബ്രഹ്മസംഹിതയിലും ഭഗവാന്റെ ഈ ബ്രഹ്മജ്യോതിയെ കുറിച്ച് പറയുന്നുണ്ട്. യസ്യ പ്രഭാ പ്രഭവതോ ജഗദണ്ഡ കോടീശ്വശേഷ വസുധാതി വിഭൂതി ഭിന്നം തദ്ബ്രഹ്മ നിഷ്കളമനന്തമശേഷഭൂതം ഗോവിന്ദമാദി പുരുഷം തമഹം വചാമി. ദശലക്ഷക്കണക്കിനുള്ള പ്രപഞ്ചങ്ങളിൽ എണ്ണമറ്റ ഗ്രഹങ്ങളുണ്ട്. പ്രപഞ്ചഘടനാപരമായി അവ ഓരോന്നും മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തമാണ്. ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ ബ്രഹ്മജ്യോതിസിന്റെ ഒരരികിൽ സ്ഥിതി ചെയ്യുന്നു. ഈ ബ്രഹ്മജ്യോതി ഞാൻ ആരാധിക്കുന്ന പരമദിവ്യോത്തമ പുരുഷന്റെ ആകാരത്തിൽ നിന്ന് ബഹിർഗമിക്കുന്ന രശ്മികളാണ്. അപ്പോൾ ബ്രഹ്മജ്യോതിയിലാണ് വിഷ്ണു ലോകവും ഭഗവാന്റെ ഗോലോക വൃന്ദാവനവും എല്ലാം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് അവിടെ ന തദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യദ്ഗത്വാന നിവർത്തന്തേ തദ്ധാമ പരമം മമ എന്ന 8ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നു. ഭഗവാന്റെ ലോകത്തിന്, ഗോലോക വൃന്ദാവനത്തിന് അല്ലെങ്കിൽ വിഷ്ണു ലോകത്തിന്, വൈകുണ്ഠ ലോകങ്ങൾക്ക് സൂര്യന്റെയോ ചന്ദ്രന്റെയോ അഗ്നിയുടെയോ പ്രകാശം ആവശ്യമില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം അവ സ്വയം പ്രകാശിതങ്ങളായിട്ടുള്ള ലോകങ്ങളാണ്. ആ പ്രകാശം എവിടെ നിന്ന് വരുന്നു? ഭഗവാൻ കൃഷ്ണന്റെ തേജസ്സിൽ നിന്ന് വരുന്നു. ആ തേജസ്സാണ് ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. ആ ബ്രഹ്മജ്യോതിയിലാണ് വൈകുണ്ഠ ലോകങ്ങളും ഗോലോക വൃന്ദാവനവും എല്ലാം സ്ഥിതി ചെയ്യുന്നത്. അത്രമാത്രം പ്രകാശം. അതുകൊണ്ട് അവിടെ സൂര്യന്റെയോ ചന്ദ്രന്റെയോ പ്രകാശം ആവശ്യമില്ല. അങ്ങനത്തെ ആ ലോകങ്ങളെല്ലാം തന്നെ പ്രകാശമാനമാക്കുന്ന അത്രയും പ്രകാശമായിട്ടുള്ള ബ്രഹ്മജ്യോതി ഭഗവാൻ നമ്മുടെ മുന്നിൽ അല്ലെങ്കിൽ ഭക്തന്റെ മുന്നിൽ ദർശിതനാകുമ്പോൾ ആ ബ്രഹ്മജ്യോതിയുടെ പ്രകാശം മൂലം ആ ഭക്തന് ഭഗവാനെ ദർശിക്കുവാൻ ഇവിടെ സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഹിരൺമയേ പരേ കോശേ വിരാജം ബ്രഹ്മനിഷ്കലം തത് ശുഭ്രം ജ്യോതിഷാം ജ്യോതിസ് തത് ആത്മവിദോ വിദുഹു. മുണ്ടകോപനിഷത്തിൽ ഈ ബ്രഹ്മജ്യോതിയെ കുറിച്ച് പറയുകയാണ്. ഭൗതിക ആവരണങ്ങൾക്കെല്ലാം അപ്പുറമുള്ള ആത്മീയ വ്യോമത്തിലാണ് ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും വിമുക്തമായ ബ്രഹ്മജ്യോതിസ്. ഈ ശുഭപ്രഭയെ അതീന്ദ്രിയവാദികൾ എല്ലാ പ്രകാശങ്ങളുടെയും ഉജ്ജ്വല പ്രകാശമായി മനസ്സിലാക്കുന്നു എന്നാണ് പറയുന്നത്. ന തത്ര സൂര്യോഭാതി ന ചന്ദ്രതാരകം നേമാ വിദ്യുതോഭാതി കുതോളയം അഗ്നി തമേവ ഭാന്തം അനുഭാതി സർവം തസ്യ ഭാസാ സർവം ഇദം വിഭാതി. അവിടെ അപ്പോൾ സൂര്യന്റെയോ ചന്ദ്രന്റെയോ പ്രകാശമല്ല, വിദ്യുതിയോ വൈദ്യുതിയോ ആവശ്യമില്ല. പിന്നെയോ അവിടെ എല്ലാം തന്നെ ഈ ബ്രഹ്മജ്യോതിയുടെ പ്രകാശത്താൽ അവിടമെല്ലാം പ്രകാശമാനമാകുന്നു എന്ന്. അങ്ങനെയുള്ള ബ്രഹ്മജ്യോതി ഭഗവാന്റെ തന്നെ പ്രകാശമാണ് എന്ന്. കൃഷ്ണനാൽ വധിക്കപ്പെട്ട അസുരന്മാർ ഉടൻ തന്നെ ബ്രഹ്മജ്യോതിയിൽ ലയിക്കുന്നു. അപ്പോൾ സങ്കല്പിക്കുക, കൃഷ്ണന്റെ ശത്രുക്കൾക്ക് നൽകുന്ന സ്ഥാനം അത് വളരെ കൊതിപ്പിക്കുന്ന കാര്യമാണോ എന്നാണ് പ്രഭുപാദ ചോദിക്കുന്നത്. കാരണം ഈ ബ്രഹ്മജ്യോതിയിലേക്ക് ആർക്കാണ് പോകാൻ സാധിക്കുക? ബ്രഹ്മജ്യോതി എന്നുള്ളതാണ് നമ്മൾ ഗോലോക ചാർട്ടിൽ നോക്കുമ്പോൾ ഭൗതിക പ്രപഞ്ചത്തിന്റെ ആധ്യാത്മിക ലോകത്തിന്റെ തുടക്കമാണ് ബ്രഹ്മജ്യോതി. കാരണം ബ്രഹ്മജ്യോതിയിലാണ് ആധ്യാത്മിക ലോകങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവ്യക്തിഗതവാദികൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്നും മോചനം നേടി ഈ ബ്രഹ്മജ്യോതിയിൽ പോയി വിലയം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നു. അവർ ആഗ്രഹിക്കുന്നത് ഭഗവാൻ കൃഷ്ണനിൽ വിലയം പ്രാപിക്കാനാണ്. അങ്ങനെ ഭഗവാൻ കൃഷ്ണനിൽ വിലയം പ്രാപിക്കുന്നില്ല. അവർ ഈ ബ്രഹ്മജ്യോതിയിൽ പോയിട്ടാണ് ഭഗവാന്റെ ബ്രഹ്മസാക്ഷാത്കാരം, പരബ്രഹ്മം ആകുന്ന ഈ ബ്രഹ്മജ്യോതിയിൽ പോയിട്ട് അവർ ലയിക്കുന്നു. അങ്ങനെയുള്ള
അത് ആ ഒരു സ്ഥാനം ബ്രഹ്മജ്യോതി ലയിക്കുവാനുള്ള അവസരം ഭഗവാൻ തന്റെ ശത്രുക്കൾക്കും കൂടെ കൊടുത്തിരിക്കുന്നു. അതായത് ഭഗവാന്റെ കയ്യാൽ ഏതെല്ലാം അസുരന്മാർ രാക്ഷസന്മാർ വധിക്കപ്പെടുന്നുവോ അവർക്കും ഈ ബ്രഹ്മജ്യോതിയുടെ അല്ലെങ്കിൽ ബ്രഹ്മജ്യോതിയിൽ പ്രവേശിക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ അത് അത്ര വലിയ ഒരു കാര്യമല്ല എന്നാണ് പ്രഭുപാദ പറയുന്നത്. നമ്മൾ ഭക്തന്മാരും അത് തന്നെ ആഗ്രഹിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അതായത് ഭഗവാന്റെ ശത്രുക്കൾക്ക് കൊടുക്കുന്ന സ്ഥാനമല്ല ഭക്തന്മാർക്ക് വേണ്ടത്. ഭക്തന്മാർക്ക് അതിലും ഉയർന്ന ഗോലോക വൃന്ദാവനത്തിലേക്ക് പോകാനാണ് ഭക്തന്മാർ ആഗ്രഹിക്കേണ്ടത്. കാരണം ബ്രഹ്മജ്യോതി ഈവൻ ഭഗവാന്റെ ശത്രുക്കൾക്കും കൂടെ ലഭിക്കുന്നു. അത് അത്ര വലിയ ഒരു പൊസിഷൻ അല്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ മന്ത്രം 16 പറയുന്നത് പൂഷന്നേകർഷേയമ സൂര്യ പ്രജാപത്യ യുഹരസ്മിൻ സമൂഹതേജോ യത്തേ രൂപം കല്യാണതമം തത്തേ പശ്യാമി യോ അസാവസൗ പുരുഷഃ സോഹമസ്മി. പ്രഭോ ആദി ദാർശനിക പ്രപഞ്ച രക്ഷക സർവനിയാമക തത്വമേ ശുദ്ധ ഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ മാനവരാശിയുടെ പൂർവ്വപിതാക്കളുടെ ശുഭകാംക്ഷി അവിടുത്തെ ആനന്ദപൂർണമായ രൂപം എനിക്ക് ദർശിക്കുന്നതിന് വേണ്ടി അവിടുത്തെ അതീന്ദ്രിയ കിരണങ്ങളുടെ പ്രഭാപൂരത്തെ നീക്കി തന്നാലും സർവേശ്വരനായ അങ്ങയോട് എനിക്കുള്ള ബന്ധം സൂര്യനോടുള്ള ബന്ധം പോലെയാണ്. അപ്പോൾ ഇവിടെ ഭക്തൻ പ്രാർത്ഥിക്കുന്നത് സൂര്യനോട്, സൂര്യന്റെ കിരണങ്ങളും സൂര്യനും തമ്മിൽ എങ്ങനെ ബന്ധമുണ്ടോ അതുപോലെ ഭഗവാനും ഭക്തന്മാരും അല്ലെങ്കിൽ ജീവാത്മാക്കളും തമ്മിലുള്ള ബന്ധം. കാരണം ഭഗവാന്റെ തന്നെ ശക്തിയാണ് നമ്മൾ ജീവാത്മാക്കളും. എങ്ങനെ സൂര്യന്റെ തന്നെ പ്രകാശമാണ് സൂര്യകിരണങ്ങൾ, അതുപോലെ നമ്മൾ ജീവാത്മാക്കളും ഭഗവാന്റെ തന്നെ ശക്തിയാണ്. അപ്പോൾ നമ്മളും ഭഗവാനും തമ്മിൽ ബന്ധമുള്ളത് കൊണ്ട് ഭക്തൻ പ്രാർത്ഥിക്കുന്നു, എനിക്ക് അങ്ങയെ കാണാനുള്ള സൗകര്യം ഉണ്ടാക്കണം എന്ന് ഭക്തൻ പ്രാർത്ഥിക്കുകയാണ്. നിരാകാര ബ്രഹ്മജ്യോതി സാക്ഷാത്കാരത്തിലൂടെ ഒരാൾ പരമോന്നതന്റെ മംഗളഭാവത്തെയും പരമാത്മ സാക്ഷാത്കാരത്തിലൂടെ അദ്ദേഹത്തിന്റെ സർവവ്യാപക സവിശേഷതകളെയും അനുഭവിച്ചറിയുന്നു. എന്നാൽ ഭഗവാനെ നേരിട്ട് കാണുന്ന ഭക്തഗ്രാമനാകട്ടെ അവിടുത്തെ പരമവൈശിഷ്ട്യ ഭാവത്തെയാണ് അനുഭവിച്ചറിയുന്നത്. അപ്പോൾ ബ്രഹ്മജ്യോതി സാക്ഷാത്കാരത്തിലൂടെ ഒരാൾക്ക് ഭഗവാന്റെ ആ പരിശുദ്ധതയെ അനുഭവിച്ചറിയാൻ സാധിക്കും. കാരണം അവിടെ ത്രിഗുണങ്ങളുടെ പ്രഭാവം ഉണ്ടാകുന്നില്ല, പിന്നെ ഇവിടെ കർമ്മബന്ധനങ്ങൾ ഉണ്ടാകുന്നില്ല. പൂർണ്ണമായിട്ടും ആധ്യാത്മികമായിട്ടുള്ള പരിശുദ്ധമായിട്ടുള്ള സ്ഥാനമാണ് ബ്രഹ്മജ്യോതി. അവിടെ നമ്മളെ കർമ്മഫലങ്ങൾ ബാധിക്കുകയോ ജന്മ മൃത്യോ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു സ്ഥലം ബ്രഹ്മജ്യോതി എന്നുള്ളത്. പക്ഷേ അത്രമാത്രം മാത്രമേ അറിയുവാൻ, ആ ശാശ്വതത്വത്തെ മാത്രം അറിയുവാനേ ബ്രഹ്മജ്യോതി സാക്ഷാത്കാരത്തിലൂടെ സാധിക്കുന്നുള്ളൂ. അതിലും ഉപരിയായിട്ട് പരമാത്മ സാക്ഷാത്കാരത്തിലൂടെ ശാശ്വതത്വത്തെയും കൂടാതെ ജ്ഞാനത്തെയും അറിയാൻ സാധിക്കുന്നു. ഭഗവാനെ കുറിച്ചുള്ള അറിവ് പരമാത്മ സാക്ഷാത്കാരത്തിലൂടെ നമുക്ക് സാധിക്കുന്നു. എന്നാൽ ഭഗവത് സാക്ഷാത്കാരത്തിലൂടെയോ സത്വചിത്ത ആനന്ദം, ശാശ്വതത്വം, ജ്ഞാനം, അതുകൂടാതെ പരിപൂർണമായിട്ടുള്ള അനന്തമായിട്ടുള്ള ആനന്ദത്തെയും കൂടെ നമുക്ക് ഭക്തന്മാർക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഭഗവത് സാക്ഷാത്കാരമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. എങ്കിലും ഇവിടെ പറയുന്നത്, ഭക്തൻ പറയുന്നത് ഭഗവാനെ തനിക്ക് ദർശിക്കണം. അതിന് ഈ ബ്രഹ്മജ്യോതി തടസ്സമാകുന്നു. കാരണം ബ്രഹ്മജ്യോതിയുടെ പ്രഭ മൂലം ഭഗവാനെ ദർശിക്കുവാൻ സാധിക്കുന്നില്ല എന്നാണ് ഇവിടെ ഈ ഭക്തൻ പറയുന്നത്. ഭഗവാൻ തന്റെ അചഞ്ചല ഭക്തരെ സംരക്ഷിക്കുകയും ഭക്തിയുടെ പാതയിലൂടെ മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്നു. തന്റെ ഭക്തന്മാരുടെ നേതാവ് എന്ന നിലയ്ക്ക് അവിടുന്ന് അന്തിമമായി തന്നെ നൽകിക്കൊണ്ട് ആത്മാർത്ഥ ഭക്തിക്കുള്ള ഫലം അവസാനം ലഭ്യമാക്കുന്നു. അവിടുത്തെ അകാരണമായ ദയാവായ്പിനാൽ ഭക്തൻ ഭഗവാനെ നേരിട്ട് ദർശിക്കുന്നു. അങ്ങനെ ഭഗവാൻ ഗോലോക വൃന്ദാവനം എന്ന പരമോന്നതമായ ആധ്യാത്മിക ധാമത്തിലെത്താൻ ഭക്തനെ സഹായിക്കുന്നു. എല്ലാം സൃഷ്ടിക്കുന്ന ഭഗവാന് തന്റെ ഭക്തന്മാർക്ക് തന്നെ പ്രാപിക്കുന്നതിനുള്ള സർവയോഗ്യതകളും നൽകാൻ കഴിയും. ഭഗവാൻ സർവകാരണനാണ്. അവിടുത്തേക്ക് നിമിത്ത കാരണം യാതൊന്നുമില്ല.
അദ്ദേഹം തന്റെ തന്നെ ആന്തര വിഭൂതികളെ പ്രദർശിപ്പിച്ച് തന്നിൽ തന്നെ രമിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം തന്റെ ബാഹ്യ വിഭൂതികളെ സ്വയം പ്രദർശിപ്പിക്കാറില്ല. എന്തുകൊണ്ടെന്നാൽ അവിടുന്ന് സ്വയം വികസിച്ച് വിവിധ പുരുഷ ഭാവങ്ങൾ കൈക്കൊള്ളുന്നു. ഈ പുരുഷ വിസ്തരണങ്ങളാണ് ഭൗതിക ആവിഷ്കാരം നിലനിർത്തുന്നത്. ഇത്തരം വിസ്തരണങ്ങളിലൂടെ അദ്ദേഹം ബ്രഹ്മാണ്ടങ്ങളെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ബാഹ്യ വിഭൂതികൾ എന്ന് പറയുമ്പോൾ ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാൻ സ്വയം പ്രകടമാകുന്നില്ല എന്ന് പറഞ്ഞാൽ ഭൗതിക പ്രപഞ്ചത്തെ നിലനിർത്തുവാൻ പിന്നെയോ അദ്ദേഹം വിവിധ അവതാരങ്ങൾ എടുത്തുകൊണ്ട് പുരുഷാവതാരങ്ങളിലൂടെ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടി സ്ഥിതി സംഹാരം അദ്ദേഹം നടത്തുകയാണ് ചെയ്യുന്നത് എന്ന്. ജീവസത്തകളും ഭഗവാന്റെ വിഭിന്ന ആവിഷ്കാരങ്ങളാണ്. എന്നാൽ അവരിൽ ചിലർ നാഥന്മാരാകാനും ഭഗവാനെ അനുകരിക്കാനും ആഗ്രഹിച്ചതിനാൽ ഭഗവാൻ അവരെ പ്രപഞ്ച സൃഷ്ടിയിൽ പ്രവേശിക്കാൻ അനുവദിച്ചു. ഭൗതിക പ്രകൃതിയിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള അവരുടെ പ്രവണത മുഴുവനും പ്രയോജനപ്പെടുത്തുന്നതിനുള്ള സ്വാതന്ത്ര്യവും അദ്ദേഹം അവർക്ക് നൽകി. അദ്ദേഹത്തിന്റെ അംശങ്ങളായ ജീവാത്മാക്കൾ ഉള്ളതുകൊണ്ടാണ് ഈ പ്രാതിഭാസിക പ്രപഞ്ചം മുഴുവനും പ്രവർത്തന പ്രതിപ്രവർത്തനങ്ങൾക്ക് രംഗമായി തീരുന്നത്. അങ്ങനെ ജീവജാലങ്ങൾക്ക് ഭൗതിക പ്രകൃതിയെ അധീനമാക്കാൻ പൂർണ്ണ സൗകര്യം നൽകപ്പെട്ടിരിക്കുന്നു. എന്നാൽ ആത്യന്തിക നിയന്താവ് ഭഗവാനാണ്. പരമാത്മാവായിട്ട് അദ്ദേഹമാണ് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെ ഉള്ള ജീവാത്മാവ് പരമാത്മാവും തമ്മിൽ അന്തരമുണ്ട് എന്ന് പറയുന്നു ഇവിടെ. പരമാത്മാവ് നിയന്താവും ജീവാത്മാവ് നിയന്ത്രിക്കപ്പെടുന്നവനുമാണ്. അതുകൊണ്ട് രണ്ടു കൂട്ടർക്കും ഒരേ തലത്തിൽ നിൽക്കാൻ നിവൃത്തിയില്ല. പരമാത്മാവ് ജീവാത്മാവുമായി പൂർണ്ണമായി സഹകരിക്കുന്നത് കൊണ്ട് അവിടുന്ന് ജീവാത്മാവിന്റെ സന്തത സഹചാരിയായി അറിയപ്പെടുന്നു. അങ്ങനെയുള്ള പരമാത്മാവിനെ നമ്മൾ റിയലൈസ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് ബ്രഹ്മജ്യോതി ആദ്യത്തെ പടിയായിട്ട് വരുന്നു. പിന്നീട് പരമാത്മ സാക്ഷാത്കാരം, പിന്നീട് ഭഗവത് സാക്ഷാത്കാരം. അപ്പോൾ ഇവിടുത്തെ ഈ ഭക്തൻ ഭഗവാനെയാണ് സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുന്നത്. ആ ഭഗവാനെ തന്റെ അവസാന വേളയിൽ ഓർക്കുവാൻ ശ്രമിക്കുന്നു. ആ ഭഗവാനെ ദർശിക്കുവാൻ ശ്രമിക്കുന്നു. ആ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. എന്ത്? വായുരനിലം അമൃതം അധേദം ഭസ്മാന്തം ശരീരം ഓം കൃതോസ്മര കൃതം സ്മര കൃതോസ്മര കൃതം സ്മര. അദ്ദേഹം പറയുന്നത് ഈ ശരീരം ഭസ്മമായി തീരട്ടെ, എന്റെ പ്രാണവായു പ്രപഞ്ചവ്യാപിയായ വായുവിൽ അലിഞ്ഞു തീരട്ടെ. ഈ സന്ദർഭത്തിൽ അല്ലയോ ഭഗവാനെ, എന്റെ എല്ലാ കൃത്യങ്ങളെയും അങ്ങ് സ്മരിക്കണമേ. അങ്ങ് എന്റെ ഏറ്റവും വലിയ സഹായകാരിയാകയാൽ ഞാൻ അങ്ങയ്ക്ക് വേണ്ടി ചെയ്തതെല്ലാം ദയവായി ഓർക്കണമേ എന്ന് ഭക്തൻ പ്രാർത്ഥിക്കുകയാണ്. അതായത് മരണവേളയിൽ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ശരീരം പ്രപഞ്ചവുമായിട്ട് ചേർന്ന് പോകുന്നു, ഭൗതിക പ്രകൃതിയിൽ ലയിച്ചു പോകുന്നു. കാരണം ഭൗതിക പ്രകൃതിയുടെ ഘടകങ്ങളാലാണ് ഈ ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ ശരീരം, ഭൗതികമായ ശരീരം ഈ ഭൗതിക പ്രകൃതിയിൽ ചേർന്ന് പോകുന്നു. പക്ഷെ പ്രാണവായു, ഇവിടെ ഭക്തൻ പറയുന്നത് പ്രാണവായു പ്രപഞ്ചവായുവിൽ ചേരട്ടെ. പിന്നെ ബാക്കി എന്തുണ്ട്? ജീവാത്മാവ്. ആ ജീവാത്മാവിനെ ഭഗവാൻ ഏറ്റെടുക്കണം എന്നുള്ള അഭ്യർത്ഥനയാണ് ഇവിടെ ഭക്തന്റേത്. കാരണം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ജീവാത്മാവിനെ ഏറ്റെടുക്കണമെങ്കിൽ ആ ഭക്തൻ എന്തെങ്കിലും ചെയ്തിരിക്കണം. ഭഗവാനെ ഓർത്തുകൊണ്ട് ആരോഗ്യമുള്ളപ്പോൾ തനിക്ക് പറ്റാകുന്ന സമയത്ത് ഭഗവാനെ എന്തെങ്കിലും സേവകൾ ചെയ്താൽ മാത്രമല്ലേ മരണവേളയിൽ ഭഗവാൻ നമ്മളെ ഓർക്കുകയുള്ളൂ. അല്ലാതെ നമുക്ക് പറ്റുന്ന സമയത്ത് നമ്മൾ ഭഗവാനെ മറന്നിരിക്കുകയും അവസാനം ഭഗവാൻ എന്നെ കുറിച്ച് ഓർക്കണം എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ ഇവിടെ ഭക്തനാണ്. അതുകൊണ്ട് അദ്ദേഹം പറയുന്നു, ഞാൻ ഒരുപാട് ത്യാഗങ്ങൾ അങ്ങേക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്, ഒരുപാട് കർമ്മങ്ങൾ ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഈ സമയത്ത് അങ്ങ് ഓർത്ത് എനിക്ക് വേണ്ടതായിട്ടുള്ളത് ചെയ്യുക. അതായത് ഈ ജീവാത്മാവിനെ അങ്ങ് സംരക്ഷിക്കണം. ഇനിയൊരു ജന്മമൃത്യുവിലേക്ക് എന്നെ വിടാതെ എന്റെ ത്യാഗങ്ങളെല്ലാം ഓർത്തുകൊണ്ട് അങ്ങ് എനിക്ക് വേണ്ടതെല്ലാം ചെയ്തു തരണം എന്നുള്ള അഭ്യർത്ഥനയാണ് ഇവിടെ ഈ ഭക്തൻ ചെയ്യുന്നത്. അപ്പോൾ ശരീരം എന്നുള്ളത്, ശരീരം നശിക്കുന്നതോടുകൂടി ഒരു ജീവി സമ്പൂർണമായി നശിക്കുന്നില്ല, വ്യക്തിത്വം നശിക്കുന്നില്ല. എന്നാൽ ഇവിടെ അങ്ങനെയല്ല പറയുന്നത്. ശരീരം പൊയ്ക്കൊള്ളട്ടെ, ശരീരം ഭൗതിക പ്രകൃതിയിൽ ലയിച്ചാലും
ആ ജീവാത്മാവിന് അങ്ങ് ആ ജീവാത്മാവിന്റെ കർമ്മങ്ങളെല്ലാം അങ്ങ് ഓർത്തുകൊള്ളണം എന്നാണ് ഇവിടെ ഈ ഭക്തന്റെ സ്മരണയായിട്ട് പറയുന്നത്. മരണസമയത്ത് ഒരു ഭക്തൻ ഭഗവാന്റെ സേവനത്തെ ഓർത്തില്ലെങ്കിലും ഭഗവാൻ അവനെ മറക്കില്ല. ഭക്തന്റെ ത്യാഗങ്ങൾ ഭഗവാനെ ഓർമ്മിപ്പിക്കാനാണ് ഈ പ്രാർത്ഥന നടത്തുന്നത്. എന്നാൽ അത്തരം ഒരു ഓർമ്മപ്പെടുത്തൽ ഇല്ലെങ്കിലും തന്റെ ശുദ്ധ ഭക്തൻ ചെയ്ത സേവനം ഭഗവാൻ മറക്കുന്നില്ല. അപ്പോൾ 8-ാമത്തെ അധ്യായത്തിൽ, ഭഗവത്ഗീതയുടെ 8-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നത് അന്ധകാലേച മാമേവ സ്മരൺ മുക്ത്വാ കളേവരം തതഃ പ്രയാതി സംഭാവം എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഭഗവാന്റെ ഭാവത്തെ പ്രാപിക്കുവാൻ നമുക്ക് ഒരവസരം മരണവേളയിൽ ഭഗവാനെ ഓർക്കുകയാണ്. പക്ഷെ ഇവിടെ ഭക്തൻ പറയുന്നത് ഭഗവാൻ ഭക്തനെ ഓർക്കണമെന്ന്. കാരണം ഞാൻ ഒരുപാട് സേവകൾ അങ്ങേക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്, ആ കാര്യങ്ങളെല്ലാം ഓർത്ത് എന്നെ സഹായിക്കണം എന്നാണ് ഭക്തന്റെ ആവശ്യം. അപ്പോൾ ഭക്തൻ എന്തുകൊണ്ട് അങ്ങനെ പ്രാർത്ഥിക്കുന്നു? കാരണം മരണവേളയിൽ നമ്മുടെ അവസ്ഥ, ശരീരത്തിന്റെ അവസ്ഥ എങ്ങനെയായിരിക്കുമെന്ന് പറയാൻ കഴിയുകയില്ല. അതാണ് കുലശേഖര ആൾവാരുടെ പ്രാർത്ഥന പ്രഭുപാദ 8-ാമത്തെ ഭഗവത്ഗീത 8-ാമത്തെ അധ്യായത്തിൽ കൊടുത്തിരിക്കുന്നത്. കാരണം അദ്ദേഹം പറയുന്നത് മരണവേളയിൽ കഫം വന്ന് നിറഞ്ഞ് എന്റെ തൊണ്ട അടഞ്ഞിരിക്കുകയും എന്റെ മനസ്സിലും ഹൃദയത്തിലുമെല്ലാം പലവിധ ചിന്തകളും നിറഞ്ഞിരിക്കുമ്പോൾ എനിക്ക് അങ്ങയെ ഓർക്കുവാനോ അങ്ങയുടെ നാമം ജപിക്കാനോ സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ ഭക്തന് ഭഗവാനെ ആ സമയത്ത് ഓർക്കാൻ സാധിച്ചില്ലെങ്കിൽ ഭഗവാൻ പറയുന്നത് അന്ധകാലേച മാമേവ സ്മരൺ മുക്ത്വാ കളേവരം, മരണസമയത്ത് ഭഗവാനെ ഓർക്കണമെന്ന്. പക്ഷേ ഈ ശരീരത്തിന്റെ ആ ശോഷിച്ച അവസ്ഥ മൂലം ഭക്തന് ഭഗവാനെ ഓർക്കുവാൻ സാധിച്ചില്ലെങ്കിലോ? അപ്പോൾ അതാണ് ഭക്തൻ ഭയപ്പെടുന്നത്. എനിക്ക് ഭഗവാനെ ഓർക്കുവാൻ സാധിച്ചില്ലെങ്കിൽ, ഭഗവാനും എന്നെ മറന്നുപോയാൽ പിന്നെ എന്റെ അവസ്ഥ വളരെ പരിതാപകരമാകും, വീണ്ടും എനിക്ക് ഇവിടെ ജനിക്കേണ്ടി വരും. അതുകൊണ്ട് എന്നെ അങ്ങ് ഓർക്കണം, എനിക്ക് അങ്ങയെ ഓർക്കാൻ സാധിച്ചില്ലെങ്കിലും അങ്ങ് എന്നെ ഓർക്കണമേ എന്നാണ് ഭക്തന്റെ പ്രാർത്ഥന. കാരണം ആ ഭഗവാൻ ഭക്തവാത്സല്യത്താൽ ഭക്തനെ ഓർക്കുകയാണെങ്കിൽ പിന്നീട് ഭക്തൻ ജയിച്ചു. ആ ജീവാത്മാവിന് ഭഗവത് ധാമത്തിലേക്ക് പോകാനും ആ മരണവേളയിൽ ഭക്തന് ഭഗവാന്റെ നാമം ജപിക്കാനോ ഭഗവാനെ സ്മരിക്കാനോ എല്ലാം സാധിക്കും, ഭഗവാൻ കരുണ ചെയ്തു കഴിഞ്ഞാൽ. അപ്പോൾ ഭഗവാന്റെ കരുണയ്ക്കായിക്കൊണ്ടാണ് ഇവിടെ ഈ ഭക്തൻ പ്രാർത്ഥിക്കുന്നത്. ഈ മന്ത്രത്തിൽ ഒരു ജീവൻ തന്റെ ഭൗതിക ശരീരവും ഭൗതിക പ്രാണനും ഉപേക്ഷിച്ച് ഭഗവാന്റെ ആത്മീയ സാമ്രാജ്യത്തിലേക്കുള്ള പ്രവേശനം പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ഭക്തനായ അയാൾ തന്റെ ശരീരം ചുട്ടുചാമ്പലാകുന്നതിന് മുൻപ് താൻ എന്തെല്ലാം കർമ്മങ്ങളും ത്യാഗങ്ങളും ചെയ്തിട്ടുണ്ടോ അവയെല്ലാം ഭഗവാൻ സ്മരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തന്റെ പൂർവകർമ്മങ്ങളെയും ഭാവി ലക്ഷ്യത്തെയും മുഴുവൻ അറിഞ്ഞുകൊണ്ട് മരണസമയത്ത് അയാൾ നടത്തുന്ന പ്രാർത്ഥനയാണ് ഇത്. ഭൗതിക പ്രകൃതിക്ക് പൂർണ്ണമായും അടിമപ്പെട്ടവൻ ഭൗതിക ശരീരത്തോടു കൂടിയിരുന്ന കാലത്ത് അയാൾ എന്തെല്ലാം ഹീനകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടോ അവയെ സ്മരിക്കും. അപ്പോൾ മരണശേഷം അവന് മറ്റൊരു ഭൗതിക ശരീരം ലഭിക്കുന്നു. ഈ വസ്തുത ഭഗവത്ഗീതയിലും വ്യക്തമാക്കിയിട്ടുണ്ട്. യം യം വാപി സ്മരൺ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേ വൈദി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിതഃ. ശരീരം ത്യജിക്കുമ്പോൾ ഏതൊരവസ്ഥയെ കുറിച്ചാണോ ഒരാൾ വിചാരിക്കുന്നത്, മരണശേഷം അവന് നിശ്ചയമായും അത് തന്നെ ലഭിക്കുന്നു. അപ്പോൾ ഇവിടെ പ്രഭുപാദ പറയുന്നത്, അതായത് നമുക്ക് ആരോഗ്യമുള്ള സമയത്ത്, നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുന്ന സമയത്ത് നമ്മൾ ഭഗവാനെ മറന്നുകൊണ്ട് നമ്മുടെ ശരീരത്തെ കുറിച്ച് മാത്രം ഓർത്തുകൊണ്ട് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിച്ചിട്ടുണ്ടോ, മരണവേളയിൽ അതേക്കുറിച്ചായിരിക്കും നമ്മുടെ ചിന്ത. കാരണം ആ സമയത്ത് നമ്മൾ ഈ ജന്മത്തിൽ എന്തെല്ലാം ചെയ്തിട്ടുണ്ടോ, ഹീനകർമ്മങ്ങളോ നല്ല കർമ്മങ്ങളോ, അതെല്ലാം ഓരോന്നോരോന്നായിട്ട് നമുക്ക് അയവിറക്കാനായിട്ട് മനസ്സിൽ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വരുന്നു. എന്നാൽ ഭഗവാൻ പറയുന്നത് അന്ധകാലത്ത് നമ്മൾ അദ്ദേഹത്തെ സ്മരിക്കണം, എങ്കിൽ അദ്ദേഹത്തിന്റെ ധാമത്തിലേക്ക് പോകാൻ സാധിക്കും. അതെങ്ങനെ സാധിക്കുന്നു? കാരണം ഈ സമയത്ത് നമുക്ക് ആരോഗ്യമുള്ളപ്പോൾ നമ്മൾ ഭഗവാന്റെ സേവകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ അതിനെക്കുറിച്ച് നമുക്ക് ഓർക്കുവാനുള്ള അവസരം തരുന്നു.
അപ്പോൾ ഭക്തൻ അതാണ് പ്രാർത്ഥിക്കുന്നത്, എന്റെ കർമ്മങ്ങളെ, ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്ത കർമ്മങ്ങളെ ഓർക്കുക. ഭഗവാൻ അത് ഓർത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മെയും ഓർമ്മിപ്പിക്കാൻ ഭഗവാന് സാധിക്കുന്നു. മനുഷ്യൻ വികസിത മനസ്കരല്ലാത്ത ജീവികളിൽ നിന്ന് ഭിന്നനാണ്. ജീവിതയാത്രയിലെ വളരെ പ്രവർത്തനങ്ങളെ അവന് സ്മരിക്കുവാൻ സാധിക്കും. സ്വപ്നങ്ങൾ ഉദാഹരണമാണ്. ആകയാൽ അവന്റെ മനസ്സ് ഭൗതിക അഭിലാഷങ്ങൾ കൊണ്ട് എപ്പോഴും സാന്ദ്രമായിരിക്കും. ഇത് ആത്മീയ ശരീരത്തോടുകൂടി ആത്മീയ ലോകത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് അവനെ തടസ്സപ്പെടുത്തുന്നു എന്നാണ് പ്രഭുപാദ പറയുന്നത്. അതായത് ഭൗതിക ജീവിതത്തിൽ ഭൗതികമായ ആഗ്രഹങ്ങൾ നിറഞ്ഞ് മനസ്സോടുകൂടി നമ്മൾ ജീവിക്കുമ്പോൾ അത് ആ ജീവാത്മാവിനെ അടുത്ത ജന്മത്തിൽ ആത്മീയ ലോകത്തിലേക്ക് പോകാനുള്ള തടസ്സമാണ് എന്ന്. കാരണം മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമാണ്. ആ ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിക്കാതെ ജീവാത്മാവിനെ ഒരിക്കലും ആത്മീയ ലോകത്തിൽ പ്രവേശിക്കാൻ സാധ്യമല്ല. കാരണം ഭൗതികതയിൽ തന്നെ ബന്ധനത്തിലാക്കപ്പെടുന്നു. അപ്പോൾ ആഗ്രഹങ്ങളെല്ലാം ഒഴിഞ്ഞ് മനസ്സിൽ ഭൗതികമായ ആഗ്രഹങ്ങളൊന്നുമില്ലാതെ ഭഗവത് സേവനം മാത്രം ആഗ്രഹിച്ചു കൊണ്ടിരുന്നാൽ മാത്രമേ ജീവാത്മാവിന് ഭഗവാന്റെ ധാമത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഭക്തന്മാർ ഭഗവത് ഭജനം ശീലിച്ച് ഭഗവത് പ്രേമം വളർത്തിക്കൊണ്ടുവരുന്നു. മരണസമയത്ത് ഒരുപക്ഷെ ഭഗവത് സ്മരണ അവന് ഉണ്ടായില്ലെങ്കിൽ പോലും ഈശ്വരൻ തന്റെ ഭക്തനെ വിസ്മരിക്കുകയില്ല. ഈ പ്രാർത്ഥന ഇവിടെ കൊടുത്തിരിക്കുന്നത് ഭക്തന്റെ സേവനങ്ങളെ പറ്റി ഭഗവാനെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയത്രേ. ഇപ്രകാരം ഓർമ്മിപ്പിച്ചിട്ടില്ലെങ്കിൽ തന്നെയും തന്റെ യഥാർത്ഥ ഭക്തന്റെ ഭക്തിയെ, സേവനങ്ങളെ ഈശ്വരൻ മറക്കുകയില്ല എന്ന് പറയുന്നു. കാരണം ഭഗവാൻ ഭക്തവത്സലായതുകൊണ്ട് നമ്മൾ ഭൗതിക പ്രപഞ്ചത്തിൽ ഇരുന്നു കൊണ്ട് ഭൗതികമായിട്ടുള്ള ഒരുപാട് കെട്ടുപാടുകൾക്കിടയിൽ ഇരുന്നു കൊണ്ടാണ് ഭക്തൻ ഭഗവാനെ സേവിക്കുന്നത്. അല്ലെ, നമുക്ക് ഓരോരുത്തർക്കും അറിയാം, ഓരോ വീട്ടിലും പല പല പ്രശ്നങ്ങളാണുള്ളത്. എങ്കിലും ഭഗവാനെ സേവിക്കാനുള്ള ആഗ്രഹം മൂലം നമ്മൾ അതിന്റെ എല്ലാം ഇടയിലും സമയം കണ്ടെത്തി ഭഗവാനെ കുറിച്ച് കേൾക്കുകയും ഭഗവാന്റെ നാമം ജപിക്കുകയും ഭഗവാനെ ആരാധിക്കുകയും എല്ലാം ചെയ്യുന്നു. അപ്പോൾ ആ ഭക്തൻ പറയുന്നത്, ഇതെല്ലാം അങ്ങ് ഓർക്കണം. ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടായിരുന്നു ജീവിതത്തിൽ, ഒരുപാട് ക്ലേശങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ അതിന്റെ എല്ലാം ഇടയിലും ഞാൻ അങ്ങയെ ഓർത്തിരുന്നു. ആ സമയത്ത് അങ്ങയെ സേവിച്ചു കൊണ്ടിരുന്നു. അതുകൊണ്ട് ഈ സമയത്ത്, മരണവേളയിൽ ഞാൻ നിസ്സഹായനായിരിക്കുന്ന സമയത്ത് അങ്ങ് എന്റെ ആ സേവകളെ ഓർക്കണം, എന്നോട് കരുണ കാണിക്കണം എന്നാണ് ഭക്തന്റെ പ്രാർത്ഥനയായിട്ട് പറയുന്നത്. അപ്പോൾ ഭക്തനോട് തനിക്കുള്ള നിഗൂഢ ബന്ധത്തെ കുറിച്ച് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അതായത് ഒരാൾ അഭിചേസു ദുരാചാരോ ഭജതേ മാം അനന്യഭ സാധുരേവ സമന്തവ്യഃ സമ്യക് വ്യവസിതോ ഹി സഹ ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വത്ശാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്തഃ പ്രണശ്യതി. ഭഗവാൻ പറയുന്നു, ഒരു ഭക്തൻ ചിലപ്പോൾ വഴിവിട്ട് എപ്പോഴെങ്കിലും ആകസ്മികമായിട്ട് തെറ്റുകൾ ചെയ്തു പോകാം. പക്ഷെ എങ്കിലും അദ്ദേഹം ഭഗവത് ഭക്തനായതുകൊണ്ട്, ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നത് കൊണ്ട് അദ്ദേഹം തിരിച്ച് ആ പരിശുദ്ധതയിലേക്ക് വരും. കാരണം ഭഗവാൻ പറയുന്നു, കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്തഃ പ്രണശ്യതി. എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കുകയില്ല, ക്ഷീണം സംഭവിക്കുകയില്ല എന്ന്. അതുകൊണ്ട് ഭക്തന്റെ ഈ പ്രാർത്ഥന അർത്ഥവത്താണ് എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം ഭഗവാൻ സ്വയം പറഞ്ഞിരിക്കുന്നു ഭക്തന് ഒരിക്കലും നാശമില്ല എന്ന്. അതുകൊണ്ട് ഭക്തനെ നാശത്തിലേക്ക് ഇറങ്ങുവാൻ ഭഗവാൻ സ്വയം അനുവദിക്കുകയില്ല. ഭഗവാൻ പരമാത്മാവായിരുന്നു കൊണ്ട് ആ ഭക്തനെ വീണ്ടും ഭക്തിയിലേക്ക് തിരിച്ചു കൊണ്ടുവരും എന്നാണ് പറയുന്നത്. ദുഃഖമയമായ ഈ ക്ഷണിക ലോകത്തിൽ പിറന്ന എന്നെ തന്നെ സേവിക്കുന്നവരായ ധർമ്മിഷ്ഠന്മാരായ ബ്രാഹ്മണരുടെയും ശുദ്ധ ഭക്തന്മാരുടെയും രാജർഷികളുടെയും കാര്യം പിന്നെ എത്ര മികച്ചതാണ്. എന്നെ എപ്പോഴും മനസ്സിൽ വിചാരിക്കുക, എന്നെ വണങ്ങുക, എന്നെ പൂജിക്കുക, എന്നിൽ തന്നെ മുഴുകിയിരിക്കുന്നതിനാൽ നിനക്ക് എന്നെ പ്രാപിക്കാം എന്ന് ഭഗവാൻ 9-ാമത്തെ അധ്യായത്തിൽ പറയുന്നു. അത് അങ്ങനെ ഭഗവാൻ ആ ഒരു പ്രോമിസ് തന്നിരിക്കുന്നത് കൊണ്ട് ഒരിക്കലും ഭഗവാൻ ഭക്തനെ കൈവിടുകയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈശോപനിഷത്ത് പരമപുരുഷനായ കൃഷ്ണനിലേക്ക് ഒരാളെ അടുപ്പിക്കുന്ന അറിവുകളാണ് തരുന്നത് എന്നിവിടെ പറയുന്നു. അപ്പോൾ ഇതിന്റെ അവസാനത്തിൽ പ്രഭുപാദ
നമ്മൾ എങ്ങനെയാണ് ഭഗവാനെ സേവിക്കേണ്ടത് എന്ന് ഈ മന്ത്രത്തിന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്. 9 വിധത്തിലുള്ള ഭക്തിയുത സേവനം: ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഈ 9 വിധത്തിലുള്ള ഭക്തിയുത സേവനം, ഈ 9ഉം ഒരുമിച്ചോ ഓരോന്നായോ സ്വീകരിച്ച് ഒരു ഭക്തന് നിത്യ സമ്പർക്കം പുലർത്താം. അങ്ങനെ മരണസമയത്ത് ഈശ്വരനെ സ്മരിക്കുവാൻ ഭക്തന് പ്രയാസമുണ്ടാകുകയില്ല. ഈ 9ൽ ഓരോന്ന് മാത്രം സ്വീകരിച്ച് താഴെ പറയുന്ന ഭക്തന്മാർക്ക് പരിപൂർണതയിലെത്തുവാൻ സാധിച്ചിട്ടുണ്ട്. അതായത് ഭാഗവത ശ്രവണത്തിലൂടെ പരീക്ഷിത്ത മഹാരാജാവ്, ഭാഗവതം ഉപദേശിച്ച ശുകദേവ ഗോസ്വാമി, വന്ദനം വഴി അക്രൂരൻ, പ്രഹ്ലാദൻ സ്മരണത്തിലൂടെ, പൂജനം കൊണ്ട് പൃഥു മഹാരാജാവ്, പാദസേവനം കൊണ്ട് ലക്ഷ്മി ദേവി, ദാസ്യത്തിലൂടെ ഹനുമാൻ, സഖ്യത്തിലൂടെ അർജുനൻ, ആത്മനിവേദനം വഴി ബലി മഹാരാജം അഭീഷ്ട പരമപദം പൂകിയിട്ടുണ്ട്. അതുകൊണ്ട് ഭക്തിയുത സേവനം നമ്മളെ ഇവിടെ ഭക്തൻ പറഞ്ഞതുപോലെ ഭഗവാനിലേക്ക് എത്തിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ പരീക്ഷിത്ത് മഹാരാജാവും ഭാഗവതത്തിൽ തന്റെ മരണസമയം അടുത്തപ്പോൾ ചോദിക്കുന്നത്, എല്ലാ ഭക്തന്മാരോടും ചോദിക്കുന്നത്, ആ മരണവേളയിൽ ഒരു മനുഷ്യന്റെ കടമ എന്താണ് എന്ന് ചോദിക്കുന്നു. അതിന് ശുകദേവ ഗോസ്വാമി പറയുന്നത്, തസ്മാത് ഭാരത സർവാത്മാ ഭഗവാൻ ഈശ്വരോ ഹരിഹി ശ്രോതവ്യ കീർത്തിതവ്യശ്ച സ്മർത്തവ്യ ചേച്ചത അഭയം. അതായത് ഭഗവാനിൽ അഭയം പ്രാപിക്കുവാൻ, അതായത് ഇവിടെ നിന്നുള്ള ഭൗതികമായിട്ടുള്ള ഭയത്തിൽ നിന്നുള്ള മുക്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഭഗവാൻ ഈശ്വരോ ഹരിഹി, ആ ഈശ്വരനായിട്ടുള്ള സർവേശ്വരനായ ഭഗവാനെ നമ്മൾ ശ്രോതവ്യ, ഭഗവാനെ കുറിച്ച് നമ്മൾ കേൾക്കുക, കീർത്തിതവ്യച്ഛ, ഭഗവാനെ കീർത്തിക്കുക, നാമജപം ചെയ്യുക, പിന്നെ സ്മർത്തവ്യ, ഭഗവാനെ സ്മരിക്കുക. ഈ 3 കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്നുള്ള ഭയത്തിൽ നിന്നുള്ള മോചനമാകുന്നു എന്ന് പറയുന്നു. ഇന്നത്തെ മനുഷ്യ സമൂഹം പൊതുവെ രാത്രി കാലങ്ങളിൽ നിദ്രയെയും നാരിയെയും സേവിച്ചും പകൽ സമയങ്ങളിൽ കുടുംബ സംരക്ഷണത്തിന് വേണ്ടി കഴിയുന്നിടത്തോളം ധനം സമ്പാദിക്കുന്നതിലും വ്യാപൃതരായും കഴിയുന്നു. ഭഗവാനെ കുറിച്ച് അറിയുന്നതിനോ സംസാരിക്കുന്നതിനോ പോലും മനുഷ്യർക്ക് സമയം കിട്ടുന്നില്ല. ഭഗവാൻ അവ്യക്തിഗതനാണ്, അതായത് ഇന്ദ്രിയ സംവേദനാർഹനല്ല എന്ന് കൽപ്പിച്ചും പ്രഖ്യാപിച്ചും മറ്റും അവർ ഭഗവാന്റെ അസ്തിത്വത്തെ തിരസ്കരിച്ചിരിക്കുകയാണ്. എന്നാൽ ഉപനിഷത്തുകൾ, വേദാന്ത സൂത്രങ്ങൾ, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം എന്നീ വേദഗ്രന്ഥങ്ങളിലെല്ലാം ഭഗവാൻ എല്ലാത്തിലും വെച്ച് പരമശ്രേഷ്ഠനാണ് എന്നും ബോധേന്ദ്രിയവാനാണ് എന്നും വാഴ്ത്തപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പരമോത്കൃഷ്ടങ്ങളായ അപദാനങ്ങൾക്കും അദ്ദേഹത്തിനും തമ്മിൽ യാതൊരു ഭേദവുമില്ല. ആകയാൽ സമൂഹത്തിലെ വലിയവരെന്ന് പറയപ്പെടുന്ന തനി ലൗകികരായ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ചെയ്തികൾ കേട്ടും പ്രശംസിച്ചും ഒരു നിമിഷം പോലും ആരും വ്യർത്ഥമാക്കി കളയരുത്. അപ്പോൾ നമ്മൾ എല്ലാവരും തന്നെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് ഭഗവാന് പ്രീതികരങ്ങളായ പ്രവർത്തികളിൽ ഏർപ്പെടത്തക്ക വിധം നമ്മുടെ നിമിഷം സമയമെല്ലാം രൂപപ്പെടുത്തണം എന്ന് പ്രഭുപാദ പറയുന്നു. അത്തരം ഭഗവത് പ്രീതികരങ്ങളായ പ്രവർത്തനങ്ങളിലേക്ക് നമ്മെ പ്രേരിപ്പിക്കുകയാണ് ഈശോപനിഷത്ത് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. ഭഗവത് സേവനം പരിശീലിക്കാത്ത ഒരുവന് പ്രാണപ്രയാണ കാലത്ത് ശരീരം അസ്വസ്ഥമായിരിക്കെ ഭഗവാനോട് തന്റെ ത്യാഗമയ സേവനങ്ങളെ സ്മരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ എങ്ങനെ കഴിയും? അവന്റെ സ്മരണയിൽ അപ്പോൾ എന്താണ് പൊന്തി വരിക? ത്യാഗം എന്നത് ഇന്ദ്രിയങ്ങളുടെ താല്പര്യം നിഷേധിക്കലാണ്. ഈ വിദ്യ അവൻ പഠിക്കുന്നത് ജീവിച്ചിരിക്കുമ്പോൾ തന്റെ ഇന്ദ്രിയങ്ങളെ ഭഗവത് ഉപാസനയ്ക്കായി വിനിയോഗിച്ചുകൊണ്ടാണ്. ജീവിതത്തിൽ അനുഷ്ഠിക്കപ്പെടുന്ന പരിശീലനത്തിന്റെ ഫലങ്ങൾ മൃത്യു മുഹൂർത്തത്തിൽ അവന് പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കും. അപ്പോൾ ഭഗവാനെ നമ്മൾ ആരോഗ്യമായിരിക്കുമ്പോൾ സേവിച്ചില്ലെങ്കിൽ മരണവേളയിൽ ഭഗവാനെ നമുക്ക് എങ്ങനെ ഓർക്കാനും കൂടെ സാധ്യമല്ല. കാരണം ആ ഗുണങ്ങൾ നമ്മളെ ഭഗവാനിൽ നിന്ന് മറച്ചു പിടിക്കും തീർച്ചയായിട്ടും. അപ്പോൾ അതുകൊണ്ട് ആ വേളയിൽ നമ്മുടെ ആ ക്രിട്ടിക്കൽ മൊമെന്റിൽ നമുക്ക് ഭഗവാനെ ഓർക്കണമെങ്കിൽ സദാസമയവും നമ്മൾ ശ്രവണ സ്മരണ കീർത്തനാദികളാൽ ഭഗവാനെ നമ്മൾ സേവിച്ചു കൊണ്ടേയിരിക്കണം. എങ്കിൽ മാത്രമേ ഏതെങ്കിലും ഒന്നുകിൽ സ്മരണ നമുക്കുണ്ടാകും, അല്ലെങ്കിൽ ശ്രവണം ഭഗവാനെ കുറിച്ച് കേൾക്കാനുള്ള ഒരു ഭാഗ്യം ആ സമയത്തുണ്ടാകും, അല്ലെങ്കിൽ ഭഗവാന്റെ നാമം നമ്മുടെ നാവിൽ വരും. ഏതെങ്കിലും ഒന്ന് ഭഗവാൻ നമുക്ക് കരുണ മൂലം അനുവദിച്ചു തരും, നമ്മൾ നിരന്തരം ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ 18ാമത്തെ മന്ത്രത്തിൽ
ഭഗവാന്റെ ഭക്തിയുത സേവനത്തെ കുറിച്ച് കൂടുതലായിട്ട് പറഞ്ഞിരിക്കുന്നു എന്ന്. ഭഗവാന്റെ മഹത്വം കേൾക്കുന്നതും ജപിക്കുന്നതും ഒരു പുണ്യപ്രവർത്തിയാണ്. ഭഗവാന്റെ മഹത്വം ശ്രവിക്കുകയും ജപിക്കുകയും ചെയ്യുന്നതിലൂടെ ഒരുവൻ അനഭിലഷണീയമായ എല്ലാ കാര്യങ്ങളിൽ നിന്നും ശുദ്ധനാക്കുകയും തുടർന്ന് ഒരുവന്റെ ഭക്തി ഭഗവാന്റെ മേൽ ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഈ ഘട്ടത്തിൽ ഭക്തൻ ബ്രാഹ്മണപരമായ യോഗ്യതകൾ നേടുന്നു. പ്രകൃതിയുടെ താഴ്ന്ന രീതികളുടെ, അതായത് രജോ ഗുണവും തമോ ഗുണവും താലും ഉണ്ടാകുന്ന ഫലങ്ങൾ പൂർണ്ണമായും അപ്രത്യക്ഷമാകുന്നു. അതായത് രജോ ഗുണത്തിലും തമോ ഗുണത്തിലും നമ്മൾ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം തന്നെ ഈ സമയത്ത്, അതായത് ഭഗവാന്റെ ഭക്തിയുത സേവനത്തിലൂടെ അതെല്ലാം പൂർണ്ണമായിട്ടും അപ്രത്യക്ഷമാകുന്നു എന്നാണ് പറയുന്നത്. ഭക്തൻ തന്റെ ഭക്തി സേവനത്താൽ പൂർണ്ണമായി പ്രകാശിതനാകുന്നു. അങ്ങനെ അവൻ ഭഗവാന്റെ പാതയും അവിടുത്തെ പ്രാപിക്കുന്നതിനുള്ള വഴിയും അറിയുന്നു. എല്ലാ സംശയങ്ങളും കുറയുമ്പോൾ അവൻ ഒരു ശുദ്ധ ഭക്തനാകുന്നു. അതായത് 18ാമത്തെ മന്ത്രത്തിന്റെ വ്യാഖ്യാനമാണ് പറയുന്നത്. അഗ്നേനയ സുഭദാരായേ അസ്മാൻ വിശ്വനീദേവ വയുനാനി വിദ്വാൻ യുയോധ്യസ്മജ്ജുഹുരാണമേനോ ഭൂയിഷ്ഠാം തേ നമ ഉക്തിം വിധേമ. അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വര, സർവശക്ത, ഞാനിപ്പോൾ നമസ്കാര വചനങ്ങൾ പറഞ്ഞുകൊണ്ട് അങ്ങയുടെ കാൽക്കൽ സാഷ്ടാംഗം വീഴുന്നു. ഭഗവാനെ, അങ്ങയെ പ്രാപിക്കുന്നതിന് തക്കവണ്ണം ശരിയായ മാർഗത്തിൽ എന്നെ നയിച്ചാലും. കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ എന്തെല്ലാമാണ് ചെയ്തിട്ടുള്ളത് എന്ന് നല്ലതുപോലെ അറിയുന്ന അങ്ങ് എന്നെ പൂർവ പാപ കർമ്മ ഫലങ്ങളിൽ നിന്ന് മോചിപ്പിച്ചാലും എന്റെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. അപ്പോൾ ആ ഭക്തിയുത മാർഗത്തിൽ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തിട്ടുള്ളത് കൊണ്ട് ആ ഭക്തന്റെ മാർഗത്തിൽ, അതായത് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകുന്ന മാർഗത്തിൽ തടസ്സങ്ങളൊന്നുമില്ലാതെ ഭഗവാൻ അദ്ദേഹത്തിന് സംരക്ഷണം നൽകണം എന്നുള്ള ഒരു പ്രാർത്ഥനയാണ് ഈ അവസാനത്തെ ഒടുവിലത്തെ ശ്ലോകത്തിലായിട്ട് പറയുന്നത്. ഭഗവത്ഗീതയിൽ 6:6 41-42 ശ്ലോകങ്ങളിൽ ഭഗവാൻ നമുക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നത് ആത്മജ്ഞാന മാർഗത്തിൽ വീഴ്ച പറ്റിയവരായ യോഗഭ്രഷ്ടന്മാർക്ക് ഉത്തമ ബ്രാഹ്മണരുടെ കുലങ്ങളിലോ ധനികരായ വൈശ്യരുടെ കുടുംബങ്ങളിലോ പിറന്ന് തന്റെ പിഴ തീർത്തുവാൻ പിന്നെയും അവസരം നൽകപ്പെടുന്നു എന്നാണ്. അത്തരം ജന്മങ്ങൾ അവർക്ക് ആത്മജ്ഞാനത്തിന് കൂടുതൽ മികച്ച അവസരങ്ങൾ ലഭ്യമാക്കുന്നു. അങ്ങനെ ഭഗവാൻ ഭക്തന്മാരെ സംരക്ഷിക്കുന്നു എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ എല്ലാ ശ്ലോകങ്ങളിലുമായിട്ട് പറയുന്നുണ്ട്. ഒരുപാട് ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. ഭഗവാൻ ഒരിക്കലും കുറച്ചെങ്കിലും സ്വല്പം അപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത് എന്നാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. കുറച്ചാണെങ്കിലും ഭഗവാനോട് പ്രീതിപൂർവം സേവ ചെയ്തിട്ടുള്ളവർക്ക് വലിയ വലിയ ഭയാനകമായിട്ടുള്ള ഭയങ്ങളിൽ നിന്ന് പോലും മോചിതരാകുവാൻ സാധിക്കും. അപ്പോൾ നിരന്തരം ഭഗവാന്റെ ശ്രവണം, കീർത്തനം, സ്മരണം ചെയ്യുന്നവർക്ക് ഭഗവാൻ ഒരിക്കലും അവരെ കൈവിടുകയില്ല. എങ്കിലും ഭക്തൻ ഇവിടെ പ്രാർത്ഥിക്കുകയാണ്, എന്റെ പാതയിലുള്ള തടസ്സങ്ങളെയെല്ലാം അങ്ങ് സ്വയം നീക്കേണമേ എന്ന്. ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും തെറ്റ് പറ്റാത്ത വിധം ഭഗവാൻ അവന് മാർഗനിർദ്ദേശം നൽകുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു, സ്വപാദമൂലം ഭജത പ്രിയസ്യ ത്യക്താന്യ ഭാവസ്യ ഹരിപരേശഃ വികർമ്മ യച്ഛോത്പതിതം കഥാചിത് ധുനോതി സർവം ഹൃതിസന്നിവിഷ്ടം. അതായത് ഭഗവാൻ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ഭക്തനെ വിലക്കുന്നു. എന്തിൽ നിന്ന്? വേദവിരുദ്ധമായ പ്രവർത്തികളിൽ ഏർപ്പെടുന്നു എങ്കിൽ പോലും ഭഗവാൻ ഭക്തന്റെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് അവനെ വിലക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഭക്തന്മാർ ഭഗവാന് അത്രത്തോളം ഇഷ്ടപ്പെട്ടവരാണ്. ഭഗവാൻ ഭക്തനിൽ അത്രമാത്രം കൃപ ചൊരിയുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഈ മന്ത്രത്തിൽ ഭക്തൻ ഭഗവാനോട് തന്റെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് തന്റെ തെറ്റ് തിരുത്തുവാൻ പ്രാർത്ഥിക്കുകയാണ്. തെറ്റ് മനുഷ്യന് ജന്മസിദ്ധമാണല്ലോ. ഉപാധിബദ്ധനായ ആത്മാവ് പലപ്പോഴും തെറ്റ് ചെയ്യുന്നതിന് സാധ്യതയുണ്ട്. അറിയാതെ ചെയ്യപ്പെടുന്ന പാതകങ്ങൾക്ക് പരിഹാരമായി അനുഷ്ഠിക്കുവാനുള്ളത് ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ശരണം പ്രാപിക്കുക എന്നത് മാത്രമാണ്. അദ്ദേഹത്തിന്റെ മാർഗനിർദ്ദേശത്തിന് വേണ്ടി പരിപൂർണമായി ശരണാഗതി അടഞ്ഞവരുടെ കാര്യത്തിൽ മുഴുവൻ ചുമതലയും ഈശ്വരൻ ഏറ്റെടുക്കുന്നു. ഈശ്വരനിൽ സർവവും അർപ്പിക്കുന്നത് കൊണ്ടും ഈശ്വരന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നടക്കുന്നത് കൊണ്ടും മാത്രം എല്ലാ പ്രശ്നങ്ങളും പരിഹൃതങ്ങളായി തീരുന്നു. ഈശ്വരൻ 2 രീതിയിലാണ് അങ്ങനെ മാർഗനിർദ്ദേശം നൽകുന്നത്.
ഋഷികളും വേദങ്ങളും ആത്മീയ ഗുരുക്കന്മാരും മുഖേനയാണ് ഒരു രീതി. മറ്റൊരു രീതി ഭക്തന്റെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് നേരിട്ട് നൽകുക എന്നതാണ്. അനന്യ ചിന്തയന്തോ മാം യേജന പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. ഭഗവാൻ സ്വയം നമുക്ക് ഡയറക്ഷൻ നൽകും ഭക്തന്മാർക്ക്. എപ്പോൾ? പരിശുദ്ധ ഭക്തിയോടുകൂടി നമ്മൾ ഭഗവാനെ സേവിക്കുമ്പോൾ നമ്മൾക്ക് തെറ്റ് പറ്റാതെ നമ്മളെ ശരിയായ ഡയറക്ഷനിലൂടെ ഭഗവാൻ തന്നെ നയിക്കും. എന്നാൽ പുറമേ നിന്ന് ഗുരുവും ഇതുപോലെയുള്ള ഗ്രന്ഥങ്ങളും എല്ലാം ചേർന്ന് ഭക്തന് നിർദ്ദേശങ്ങൾ നൽകുവാനുണ്ട്. അകമേ നിന്ന് പരമാത്മാവായിട്ട് ഭഗവാനും നിർദ്ദേശങ്ങൾ നൽകുന്നു. അങ്ങനെ ഒരിക്കലും തെറ്റായ വഴിയിലൂടെ പോകാതിരിക്കാൻ ഭഗവാൻ നമുക്ക് ഒരുപാട് വഴികൾ കാണിച്ചു തന്നിട്ടുണ്ട്. എങ്കിലും ഭക്തൻ ഇവിടെ ഭഗവാനോട് നേരിട്ട് പ്രാർത്ഥിക്കുകയാണ്, അങ്ങ് എന്നെ കാത്തരുളണം. ഭഗവാന്റെ അവദാനങ്ങൾ കേൾക്കുന്നതും പ്രകീർത്തിക്കുന്നതും പവിത്ര കർമ്മങ്ങളാണ്. താൻ എല്ലാ ജീവജാലങ്ങളുടെയും ഹിതകാംക്ഷിയാകയാൽ എല്ലാവരും തന്നെ കുറിച്ച് പാടണമെന്നും കേൾക്കണമെന്നും ഈശ്വരൻ ആഗ്രഹിക്കുന്നു. ഈശ്വര കഥകൾ കേട്ടും കേൾപ്പിച്ചും കൊണ്ടിരിക്കുന്നവന് അനാവശ്യ കാര്യങ്ങളിലുള്ള ആഗ്രഹം ഇല്ലാതാവുകയും ഈശ്വരനിൽ ഭക്തി ഉറയ്ക്കുകയും ചെയ്യും. ഈ നിലവാരത്തിലെത്തിയ ഭക്തൻ ഒരു ബ്രാഹ്മണന്റെ യോഗ്യതകൾ ലഭിച്ചവനായി തീരുന്നു. പ്രകൃതിയുടെ താഴ്ന്ന തരം പ്രവർത്തനങ്ങൾ, അതായത് രജോ ഗുണവും തമോ ഗുണവും അവനിൽ നിന്ന് എന്നേക്കുമായി തിരോഭവിക്കുന്നു. ഭക്തിപൂർവമായ ഉപാസനത്തിന്റെ ഫലമായി അവൻ പ്രബുദ്ധനായി തീരുന്നു. ഭഗവാന്റെ മാർഗത്തെയും ഭഗവത് പ്രാപ്തിക്കുള്ള ഉപായത്തെയും അവൻ അറിയുന്നു. എല്ലാ സംശയങ്ങളും അസ്തമിക്കുന്നത് കൊണ്ട് അവൻ പരിശുദ്ധ ഭക്തിയുടെ ഉടമയായിട്ടും തീരുന്നു. അങ്ങനെ എല്ലാ സംശയങ്ങളും തീരണം. എങ്ങനെ? അവസാനം. കാരണം ഭഗവാന്റെ ഭക്തിയുത സേവനം ചെയ്ത് പരിശുദ്ധനാകുമ്പോൾ നമ്മുടെ മനസ്സിൽ നിന്ന് ഭൗതികതയുടെ ആ ഒരു ആഘാതം അല്ലെങ്കിൽ ആ ഒരു മോഹം നമ്മിൽ നിന്ന് നീങ്ങണം. കാരണം നമുക്ക് നമ്മുടെ ചുമതലയെ കുറിച്ച് സംശയങ്ങൾ ഉണ്ടാകുന്നു. കാരണം നമ്മൾ അച്ഛനാണ്, അമ്മയാണ്, മുത്തശ്ശനാണ്, മുത്തശ്ശിയാണ്, സഹോദരനാണ്, സഹോദരിയാണ്. ആ ചുമതലകളൊക്കെ നമുക്കില്ലേ? അതെല്ലാം നമ്മൾ നിറവേറ്റണ്ടേ? അങ്ങനെ ഒരു സംശയം. എന്നാൽ ഇവിടെ പറയുന്നു, ഭഗവാനോടുള്ള സേവനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ ചുമതലകളൊന്നും തന്നെ നമ്മളെ ബാധിക്കുന്നില്ല. അപ്പോൾ ഏതാണ് ശരി, ഏതാണ് തെറ്റ്? ഒരുപാട് സംശയങ്ങൾ നമുക്കുണ്ടാകും. പക്ഷേ ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് പരിശുദ്ധനാകുന്നതോടുകൂടി നമ്മുടെ എല്ലാ സംശയങ്ങളും നീങ്ങുന്നു. ഭൗതികമായിട്ടുള്ള ഒന്നും തന്നെ നമ്മളെ അലട്ടുന്നില്ല. നമ്മൾ പരിശുദ്ധ ഭക്തനായിട്ട് ഉയരാൻ സാധിക്കും. ആ സമയത്ത് ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള കരുണയും നമ്മുടെ മേലുണ്ടാകുന്നു എന്നാണ് ഈ മന്ത്രത്തിലൂടെ ഇവിടെ വ്യാഖ്യാനത്തിലൂടെ പ്രഭുപാദ നമുക്ക് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കും.